हलो नमस्कार एल इन वीडियो स्वागत इन नम्बर वीडियो स्वयंभोगन स्त्री श्रद्धि कुछ क्यों कुछ अलग पा कुछ क्यों पर नूर शतम आलुदशतम स्त्री अब एण्द शतम पुषंमर स्वयंभोगन कल मोशा प्रवणत എന്നാൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുരക്ഷയും കരുതലും അനിവാര്യമാണ് പലപ്പോഴും പുരുഷന്മാർക്കാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാരണം സ്ത്രീകൾക്ക് ശരി ചെറിയ തോതിൽ പോലും ഉത്തേജനം ഉണ്ടായാൽ പോലും യോനിയിൽ നിന്നും ലൂബ്രിക്കേഷൻ ഉണ്ടാവും അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഉരസ്സലുകൾ ഒഴിവായി കിട്ടും എന്നാൽ പുരുഷന്മാർക്ക് അതുണ്ടാവില്ല അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവരുടെ ലിംഗം യോനിയിൽ ഉരസുന്നതുകൊണ്ട് ലിംഗത്തിന്റെ തൊലിയിൽ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ സ്ത്രീകൾക്ക് യോനി വരൾച്ച ഉള്ളവരാണെങ്കിൽ മതിയായ ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ചതിനു ശേഷം മാത്രമേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാനോ ഒക്കെ പാടുകയുള്ളൂ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് യോനി ഭാഗത്ത് കൂടുതൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്നതിനും മുറിവുകൾ ഉണ്ടാക്കുന്നതിനും എല്ലാം തന്നെ കാരണമായി തീരും അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സെക്സ് ടോയ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ കൂടുതലായിട്ട് അണുവിമുക്തമാക്കിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ ഇല്ലെങ്കിൽ ഇത് യോനിയുടെ പുറമേ നിന്നും ഉള്ളിലേക്ക് ഗർഭാശയത്തിലേക്ക് ഒക്കെ കടന്ന് പലവിധത്തിലുള്ള രോഗങ്ങൾ പിടിപെടാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും നിങ്ങൾ ശാരീരിക ബന്ധത്തിന് ശേഷമോ അല്ലെങ്കിൽ സ്വയംഭോഗത്തിന് ശേഷമോ എപ്പോഴും സ്വകാര്യ ഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ് ഇല്ലെങ്കിൽ ഇത് അടിവസ്ത്രത്തിൽ ഒട്ടിപ്പിടിക്കുകയും അത് നിങ്ങളുടെ യോനി ഭാഗത്ത് അല്ലെങ്കിൽ ലിംഗഭാഗത്ത് ഉരസുന്നത് മൂലം പ്രത്യേകിച്ച് അണുക്കൾ ബാധിത ഏറെ നേരം തന്നെ നിങ്ങളുടെ അടിവസ്ത്രത്തിൽ ഈ ബീജാണുക്കൾ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് കൂടുതൽ അണുക്കൾ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ് അതുപോലെ തന്നെ പല സ്ത്രീകളും ജനനേന്ദ്രിയ ഭാഗത്ത് ശക്തമായിട്ട് വെള്ളം ചീറ്റി ഉള്ളിലേക്ക് പ്രവേശിച്ച് സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്ന ഒരു രീതിയുണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരിക്കലും പാടില്ല കാരണം കൂടുതലായിട്ട് വെള്ളം ഇതുപോലെ പ്രസ് ചെയ്ത് നിങ്ങളുടെ യോനി ഭാഗത്ത് ഏൽക്കുന്നത് അണുക്കൾ വേഗം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് കാരണമായി തീരും അപ്പോൾ ഒരിക്കലും ജനനേന്ദ്രിയ ഭാഗത്ത് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല അതോടൊപ്പം തന്നെ കൂടുതൽ അമർത്തി ജനനേന്ദ്രിയ ഭാഗത്ത് കൂടുതൽ പ്രഷർ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നല്ലതുപോലെ അമർത്തി ചെയ്യുന്നതും പാടില്ല ഇത്തരത്തിൽ ചെയ്യുന്നത് അവയവങ്ങൾക്ക് കേടുപാട് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പുരുഷന്മാരും അതുപോലെ തന്നെ സ്ത്രീകളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ് പ്രത്യേകിച്ച് സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം